So hello guys, community ബോട്ടൊക്കെ വീഡിയോയിട്ടാണ് ഇത്. അവിടെ ബോട്ട് ആർക്കാൻ പോകുന്നുണ്ട്. ബോട്ട് ഇറക്കും. Guys, ബോട്ട് എന്തൊക്കെയൊക്കെ തന്നെയാണ് 7 മണിക്ക് ഇറക്കുന്നത്. ബോട്ട് ഇറക്കണ വരെ ഒരു കണ്ട്. കാട് വ്ളോഗർ യൂട്യൂബറാണ്. ഇയാളും യൂട്യൂബറാണ്. ഗെയിമിന് മുമ്പ് അങ്ങനെ പ്ലെയറാണ്. ബോട്ടിൻ്റെ ഒക്കെ തരണമെന്നുണ്ടെങ്കിൽ ആർക്കിടെ കയറാൻ പറ്റുള്ളൂ. മുതലാളി സമ്മതിക്കൂടെ പൊളർക്കോ തെറിച്ചോണേന്ന് പറയാൻ പറ്റില്ല. വീലോസി പിടിച്ചിക്കണം. ഡാഡിനോട് ഇച്ചിട്ട് കാര്യമില്ല. മുതലാളിനോട് ഇങ്ങനെ ഡാഡി ചീത്ത പറയും. ഡാഡി നല്ല സമ്മതിക്കൂല, അതാ പ്രശ്നം. സോ ഗൈസ്, ഡാഡി സമ്മതിക്കില്ല. അതൊക്കെ പറഞ്ഞിരിക്കണാണ്. അവിടെ ചായ ഉണ്ട്. ചായയും ലഡു കേക്ക് ആയിപ്പിങ്ങനെ ഇപ്പം നാണുണ്ടാവും. വൈകുന്നേരം ആകുമ്പോൾ ജീൻസ് ഇട്ടിട്ട് വൈറ്റ് ഡ്രസ് ഇട്ടിട്ട് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന ചേട്ടനല്ലേ. ആ ചേട്ടനാണ് കൂടി മുതലാളി. ചേട്ടാ ചേട്ടനോട് ഫോൺ അടിക്കും. ഈ ബോട്ടിൻ്റെ ഇതും കഴിയണം. ഇതാ പൊടിഞ്ഞ പണി കഴിയാറുണ്ട് ഇതിൻ്റെ കഴിഞ്ഞ്. ചെറിയ കാട്ട് ഇപ്പോൾ ബോട്ടിറക്കും. പൊടിച്ചൊരു വചനം 2 വചനമാണ്. ഇതിൻ്റെ അപ്പുറത്തെ ആളിറക്കിയത് ആരൊക്കെ സംസാരിക്കട്ടെ. അവിടെ ഞങ്ങളുടെ ഇറങ്ങാണ്ടെന്ന് കയറും. എന്നിട്ട് ഏണി ഇറക്കും. ഈ കയറിക്കോട്ടെ ബോട്ടിൽ കയറാം. ഇറക്കട്ടെ. എന്തോരം നേരം ചോർ 6 മണിക്കല്ലേ. എല്ലാവരോടും എണീറ്റിട്ടുണ്ട്. ഇനി ബോട്ട് ഇറക്കും. വീഡിയോ കാണിക്കുന്നതാണ്. നാളെ വീഡിയോ പ്ലെയറൊക്കെ ഇടക്കാട് എനിക്ക് ഗെയിമിങ് വീഡിയോ ചെറിയ ഷോർട്സൊക്കെ എഴുതി തരാൻ പറ്റുമോ? ചങ്ങനെ ചെയ്യാറില്ല. വീഡിയോ
ഗായ്സ് ബോർഡ് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്യും. കൊമ്മിൻ്റെ ആ ബോട്ടിൻ്റെ അപ്പം ചിലപ്പോൾ ഇറക്കുമ്പോൾ ബലൂൺ വീഴും. ഞാൻ അത് ഓടിച്ച് നിൽക്കും. ഞാൻ അല്ലെങ്കിൽ കുഞ്ഞിത്തി ചിലപ്പോൾ വീഴൂല. സോ ഗായ്സ് എന്താ പറയുക, സോ ഗായ്സ് ബോട്ട് ഇനി എല്ലാവരും തള്ളും. സോ ഗായ്സ് ബോട്ടിറക്കാൻ പോകണം. ഇതെല്ലാം തുടങ്ങി മതിലാടി അടക്കം ചാടാരും. സോ ഗായ്സ് ബോട്ടിറങ്ങി ആടാ. സോ ഗായ്സ് മല കയറി ബോട്ട് പോയി. വജനുണ്ട് ഇറങ്ങിയിരിക്കുന്ന ഫ്രണ്ട് കാലോണ മുന്തി വീഡിയോ വരെ കണ്ടല്ലേ. വലിയ തരം മഴയൊക്കെ റോപ്പ് വലിച്ചൊടിക്കാൻ പറയണ്ട്. ഇല്ല ഞാനും പറഞ്ഞത് പടിയ